ഞാൻ വീട്ടിലിരുന്നപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു, സത്യം ജയിക്കുന്നു. പക്ഷെ എങ്ങനെയോ സന്തോഷ് പറക്കി തന്നെ വന്നതാണ്. തന്നെ വന്നതല്ലേ? എങ്ങനെ വന്നു? ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ അജു അലക്സിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് നടൻ ബാല ആറാട്ടനൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിക്കൊപ്പം ഫേസ്ബുക്ക് ലൈവിൽ വന്നാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബാല ആറാട്ടനെ പൂട്ടിയിട്ടും ഭീഷണിപ്പെടുത്തിയുമാണ് തനിക്കെതിരെ കാര്യങ്ങൾ പറയിപ്പിച്ചതുമുള്ള ചെകുത്താന്റെ ആരോപണങ്ങൾ സന്തോഷ് വർക്കി തള്ളി. താൻ ഒറ്റയ്ക്ക് സ്കൂട്ടറിലാണ് ബാലയുടെ വീട്ടിലേക്ക് വന്നത്. തനിക്ക് OCD അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന രോഗമുണ്ട്. 20 വർഷമായി അതിന്റെ ചികിത്സയിലാണെന്നും സന്തോഷ് വർക്കി പറയുന്നു. OCD, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. OCD, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. ഡിസോർഡർ എത്ര വർഷമായിട്ട്? 20 ഇയേഴ്സ്. മെഡിക്കേഷൻ നൽകിയിട്ടുണ്ടോ? മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടോ? കയ്യിൽ മരുന്നുണ്ട്. മരുന്നുണ്ടോ? കയ്യിൽ മരുന്ന് എപ്പോഴും ഉണ്ട്. എപ്പോഴും ഉണ്ടാവുന്നു. MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് സിനിമയെ തകർക്കാൻ നടക്കുന്നവർക്കെതിരെ നിയമപരമായി മുന്നേറുമെന്നും അതിനായി താൻ മുന്നിട്ടിറങ്ങുകയാണെന്നും ബാല പ്രതികരിച്ചു. എത്ര മൂടിവെച്ചാലും സത്യം ഒരിക്കൽ വെളിയിൽ വരും. ഇത്രയും നേരം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, സത്യം വെളിയിൽ വരണമേ എന്ന്. അപ്പോഴാണ് സന്തോഷ് വർക്ക് ഈ വീട്ടിലേക്ക് വന്നത്. അയാൾ ഇവിടേക്ക് ഒറ്റയ്ക്കാണ് വന്നതും എൻ്റെ പല സംശയങ്ങൾക്കും മറുപടി പറഞ്ഞെങ്കിലും എനിക്ക് ഇനിയും ഒരുപാട് സംശയങ്ങൾ ബാക്കിയുണ്ട്. ചെകുത്താൻ എന്ന് പറയുന്നയാൾ MDMA പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അത് കാരണമാകും അയാൾ ഓരോന്നിങ്ങനെ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇനി കേരളത്തിൽ നടക്കാതിരിക്കുവാനായി ഞാൻ പൊരുതാൻ ഇറങ്ങുകയാണ്. നിയമപരമായിട്ട് അയാളെ കൈകാര്യം ചെയ്യും. ഒരു നടൻ്റെ രക്തത്തിൽ തന്നെ അയാളുടെ ആ വൈഭവം ഉണ്ടാവണം. പടം കാണാതെ ട്രെയിലർ നോക്കി റിവ്യൂ പറയുന്ന ആളാണ് ചെകുത്താൻ. 10-20 കോടി മുടക്കി പടം ചെയ്യുന്ന ഞങ്ങളെല്ലാവരും പൊട്ടന്മാരാണോ? ഒരു പടം പരാജയപ്പെട്ടാൽ ആ കുടുംബം നശിച്ചു പോകുന്നു. അങ്ങനെ സിനിമയിലെ എത്ര കുടുംബം നശിച്ചുപോയി. ഇനിയെങ്കിലും എല്ലാവരും മുൻപോട്ട് വരണം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്. കോടിക്കണക്കിന് രൂപ മുടക്കേണ്ടി വന്നാലും ശരി, ഇതുമായി ഉറപ്പായും മുന്നോട്ട് പോകും. 20 വർഷമായിട്ട് OCD ഉള്ള ഒരാളാണ് സന്തോഷ് വർക്കി. അതിനുള്ള മരുന്നും കൊണ്ടാണ് അയാൾ നടക്കുന്നത്, ബാല ലൈവിൽ പറഞ്ഞു. ഈ അസുഖത്തിൻ്റെ പേരിൽ അയാളുടെ അച്ഛന് ഒരുപാട് വിഷമമുണ്ടായിരുന്നുവെന്നും ഈ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡോക്ടർമാരെ ചികിത്സയ്ക്കായി സമീപിച്ചിട്ടുണ്ട് എന്നും അതിനുള്ള മരുന്നുകൾ കഴിച്ചിട്ടുണ്ടെന്നും ബാലയുടെ ലൈവിൽ സന്തോഷ് വാർക്കി വെളിപ്പെടുത്തി. എൻ്റെ ഫാദറിൻ്റെ വലിയ അറിയാണ്. എന്നെ കുറിച്ച് ഒരുപാട് സൈക്കാട്രിസ്റ്റിനും സൈക്കോളജിസ്റ്റിനെ കാണിച്ചതാണ്. ഒരാഴ്ച മുമ്പ് ഡോക്ടറെ പോയി കണ്ടതാണ്. ആത്മശക്തിയാണ്. ബാംഗ്ലൂർ സത്യം പോയി 3-4 മാസം കടന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ പൂട്ടിയിട്ടോ? ഇല്ല. ഞാൻ തോക്ക് കൊണ്ടുപോയോ? ഇല്ല. എന്തൊക്കെയാ? നിങ്ങളുടെ ഫോൺ ഞാൻ അടിച്ചു മാറ്റിയോ? ഇല്ല. സ്വിച്ച് ഓഫ് ചെയ്തോ? ബാംഗ്ലൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കുറെ കാലം പോയി കിടന്നും ചികിത്സ എടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ഓർമ്മക്കുറവും വിശപ്പ് കൂടുതലുമുണ്ട്. അതുകൊണ്ടാണ് ബാലയുടെ ഒപ്പം പോയതെന്നും അദ്ദേഹം പറയുന്നു. തന്റെ ഫോണുകൾ ബാല പിടിച്ചു വെച്ചിട്ടില്ലെന്നും സ്വയം സ്വിച്ച് ഓഫ് ചെയ്തതുമാണെന്നും ഇപ്പോൾ അദ്ദേഹം ബാലയുടെ മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്.